ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 7 ശ്ലോക 6. നാനാദിവ്യവധൂജനൈഃ അഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വ ഉന്മാദന ഹൃദ്യ ഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാം ത്വത്പാദാംബുജ സൗരഭൈകകുതുകാത് ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. നാനാ ദിവ്യ അനേകം ദിവ്യരായ വധൂജനൈഹി സ്ത്രീകൾ ചുറ്റും നിന്ന് അഭിവൃത സേവിച്ചുകൊണ്ട് വിദ്യുത് മിന്നൽ കൊടി ലതാതുല്യയ വല്ലിക്കു സമമായി വിശ്വ ലോക ഉന്മാദന മോഹിപ്പിക്കുന്ന ഹൃദ്യ ഹൃദയത്തെ ഗാത്ര ശരീരം ലതയ വള്ളിക്കൊടി വിദ്യോതിത ദിക്കൊക്കെ തിളങ്ങിക്കൊണ്ട് ശാന്തര ശോഭയാർന്ന ത്വത് ഭഗവാന്റെ പാദാംബുജ തിരുവടിയാകുന്ന താമര പോലുള്ള ആ ഒരു പാദങ്ങളെ സൗരഭൈക സൗഗന്ധ്യം പകരുന്ന കുതുകാത് അത്യാസക്തയായിട്ടുള്ള ലക്ഷ്മി സ്വയം സ്വയം ആ ലക്ഷ്മി ദേവി ലക്ഷ്യതേ പ്രത്യക്ഷമായിട്ട് യസ്മിൻ എന്നിൽ വിസ്മയനീയ അദ്ഭുതം ഉളവാക്കുന്ന ദിവ്യ വൈഭവം ദിവ്യമായ വസ്തുക്കൾ കൊണ്ട് തത് അത് തേ ഭഗവാന്റെ പദം തൃക്കാൽ ദേഹിമേ അനുഭവിക്കാനുള്ള ആ ദേഹം. ഈ ദശകത്തിൽ ബ്രഹ്മാവിന്റെ തപസ്സിനെ കുറിച്ചും വൈകുണ്ഠ ദർശനത്തെ കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. അതിൽ ഈ ശ്ലോകത്തിൽ ഭഗവാൻ ബ്രഹ്മാവിനെ അനുഗ്രഹിക്കുന്നു. ആ പല സംവത്സരമായിട്ടുള്ള തപസ്സിന് ശേഷം വൈകുണ്ഠത്തെ ദർശിക്കുവാനുള്ള ഒരു അവസരം കൊടുക്കുകയും അപ്പോൾ ഭഗവാൻ ബ്രഹ്മാവ് കണ്ട ആ ഒരു കാഴ്ചയാണ്. അവിടെ അനേകം ദിവ്യരായ സ്ത്രീകൾ ചുറ്റും നിന്നുകൊണ്ട് സേവിച്ചു കൊണ്ട് നിൽക്കുന്ന മിന്നൽ കൊടി പോലെയാണ് ലക്ഷ്മി ദേവി അവിടെ ഇരുന്നത്. ആ മിന്നൽ കൊടിയുടെ ആ വല്ലിക്ക് സമമായ പ്രഭയോട് കൂടി ലോകത്തെ മുഴുവനും മോഹിപ്പിക്കുന്ന സൗന്ദര്യത്തോടു കൂടി, അതുപോലെ ഹൃദയത്തിൽ ഏറ്റവും പവിത്രമായ ആ ഒരു ഹൃദയത്തോടു കൂടിയ ആ ശരീരത്തോടു കൂടിയ ആ ദേവി ദിക്കൊക്കെ അങ്ങ് വെട്ടിത്തിളങ്ങുന്ന അത്രയും ശോഭയോട് കൂടിയ ആ ദേവിയെ അവിടെ കണ്ടു ബ്രഹ്മാവ്. ആ ദേവി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ തിരുവടിയാകുന്ന ആ താമരയുടെ സൗഗന്ധികത്തെ, ആ ഒരു സുഗന്ധത്തെ മുഴുവനും നുകർന്നുകൊണ്ട് അത്യാസക്തയാകും വിധം ആ ലക്ഷ്മി ദേവി അങ്ങനെ ലയിച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, ലക്ഷ്മി ദേവി സ്വയം പ്രത്യക്ഷമായിട്ട് അത്രയും അത്ഭുതം ഉളവാക്കുന്ന ആ ഒരു ദിവ്യ പ്രഭ കൊണ്ട് അവിടെ ഭഗവാന്റെ തൃക്കാലിനു സമീപം ഇരിക്കുന്ന ആ ലക്ഷ്മി ദേവിയെ ബ്രഹ്മാവ് ദർശിച്ചു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യ ഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാം ത്വത്പാദാംബുജ സൗരഭൈകകുതുകാത് ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. താങ്ക് യു.